ദൈത്യവനത്തിലെ കനത്ത പടർപ്പുകൾ കണ്ടു തുടങ്ങി. ദൂരശാന്തമായി കാണുന്ന ഈ വനത്തിൽ നിരവധി വന്യമൃഗങ്ങളുണ്ട്. ഞങ്ങൾ കുതിരപ്പുറത്തു നിന്നിറങ്ങി. കാൽനടയായി ചൂടുമൂലം എല്ലാവരുടെയും അംഗവസ്ത്രം വിയർപ്പിൽ കുതിർന്നിരുന്നു. വിശ്രമിക്കാനായി വലിയ വൃക്ഷത്തിന് കീഴിൽ ഞങ്ങൾ നിന്നു. വൃക്ഷത്തിന്റെ കമ്പിൽ ചാട്ടവാർ കൊളുത്തി ദുര്യോധനൻ പറഞ്ഞു, രാധേയ, ഈ 500 കുതിരക്കാർ പോരെന്ന് തോന്നാറുണ്ടോ? നാം യുദ്ധം ചെയ്യുവാനല്ല വന്നത്. ഇന്ന് പ്രകടമായ ദ്വന്ദ്വയുദ്ധം ഉണ്ടാവും. ഒരാളോടല്ല, 5 പേരോട്. അരുവിയിലിറങ്ങി കയ്യിൽ തണുത്ത വെള്ളം നിറച്ച് മുഖത്ത് തടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതിനിടെ ഒരു കുതിരപ്പുറത്തേറി അരുവിക്കരയിലൂടെ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് പ്രപഞ്ചം വരുന്നത് കണ്ടു. കുതിരപ്പുറത്തു നിന്ന് താഴെ ഇറങ്ങാതെ തന്നെ ഭയന്ന് പ്രപഞ്ചനൻ വിളിച്ചു പറഞ്ഞു, രാജൻ, കാട്ടുപൊയ്കയിൽ ഗന്ധർവ സ്ത്രീകൾ നേരത്തെ തന്നെ ക്രീഡയിലാണ്. പൊയ്കക്കരയിൽ അവരും നമ്മുടെ ദാസിമാരും തമ്മിൽ ഉരസൽ നടക്കുന്നു. ആരും തോൽവി സമ്മതിക്കുന്നില്ല. പ്രപഞ്ചനൻ പൊയ്ക്കോ, ഞാൻ പിറകെ വരാം. ദുര്യോധനൻ അയാളെ തിരിച്ചുവിട്ടു. ഞങ്ങളുടെ കുതിരകളും അരുവിയിലെ വെള്ളത്തിലൂടെ ദൈത്യവനത്തിലേക്ക് വിട്ടു. വഴിയിൽ തൊങ്ങി നിൽക്കുന്ന ലതകൾ കൈകൾ വന്നടിച്ചത് കൊണ്ടിരുന്നു. പ്രപഞ്ചന്റെ കുതിരക്കുളമ്പടുകൾ പിന്തുടർന്ന് നിരവധി പ്രയാസമേറിയ വഴികൾ പിന്നിട്ട് ഞങ്ങൾ കാടിന്റെ മധ്യത്തിലുള്ള സരസനടുത്തുള്ള പച്ചപ്പരപ്പിലെത്തി. മുമ്പിൽ കണ്ട ദൃശ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. ദാസിമാരും ഗന്ധർവ സ്ത്രീകളും ഭയന്ന് കരയിൽ അനങ്ങാതെ നിൽക്കുന്നു. കരയിലെ പുൽപ്പടർപ്പിൽ ആയിരക്കണക്കിന് ഗന്ധർവ സൈന്യം നമ്മുടെ കുതിരക്കാരുമായി ഘോരയുദ്ധത്തിലാണ്. ദുര്യോധന, നീ വരി മുറിക്കൂ. വലതുഭാഗത്തൂടെ ഗന്ധർവ സൈന്യത്തിൽ ചാടി വീണുകൊണ്ട് അയാൾക്ക് വലതുവശത്തേക്ക് പോകുവാൻ നിർദ്ദേശം നൽകി. ചിന്തിക്കുവാൻ പോലും സമയമില്ലായിരുന്നു. യുദ്ധം ചെയ്ത് ഞാൻ സൈന്യസമ്മദ്ധതയിലെത്തി. വളയപ്പെട്ട നമ്മുടെ സൈന്യത്തെ മോചിപ്പിക്കുവാനായി ഞാൻ ധീരമായി പൊരുതി. എന്നാൽ അടുത്ത നിമിഷം പുതിയ ഗന്ധർവ സൈന്യം മുളഞ്ഞു. എവിടെ നിന്നോ ഗർജിച്ചുകൊണ്ട് ചിത്രസേനൻ എൻ്റെ മുമ്പിലെത്തി. ഗന്ധർവ നായകനായ നീണ്ട് സുമുഖനായ ചിത്രസേനൻ ക്രോധം കൊണ്ടയാൾ ചുവന്നു തടുത്തിരുന്നു. കർണ, നിങ്ങളുടെ സൈന്യവുമായി ഈ കാട്ടിൽ നിന്ന് പോകും, അല്ലെങ്കിൽ ചാകുവാൻ തയ്യാറായിക്കൊള്ളു. കഴുത്തിലെ ഞരമ്പുകൾ ഉയർത്തി അവൻ ഉറക്കെ അലറി, ചിത്രസേന, ഞാൻ കർണനാണ്. കാറ്റടിച്ചാൽ പർവ്വത ശിഖരങ്ങൾ ഇളകില്ല, തയ്യാറായിക്കൊള്ളു. അവൻ്റെ അഹങ്കാരം നിറഞ്ഞ വെല്ലുവിളിയിൽ ഞാൻ ക്രുദ്ധനായി. ദേഷ്യത്തോടെ അവൻ എൻ്റെ മേൽ ചാടി വീണു. ഞങ്ങളുടെ വാളുകൾ ഇടഞ്ഞു. ചിത്രസേനന്റെ വാൾ പലതവണ എൻ്റെ മേൽ പതിഞ്ഞു. പക്ഷേ അതിൻ്റെ നാവിന് എൻ്റെ രക്തം നക്കുവാൻ അവസരം കിട്ടിയില്ല. യുദ്ധം കണ്ടുകൊണ്ടിരുന്ന ഗന്ധർവ സൈനികരോട് ചിത്രസേനൻ പറഞ്ഞു, ഇത് അഭേദ്യ കവചമുള്ള ഹസ്തിനാപുരിയിലെ കർണനാണ്. ഇവൻ വാൾ ധനുഷ്ഠ ഗതായുദ്ധത്തിലൊന്നും മറക്കില്ല. ഇവനെ ചുറ്റുമുളഞ്ഞ് ജീവനോട് പിടിക്കും. ഇനി അവിടെ നിൽക്കുന്നത് വ്യർത്ഥമാണ്. കുതിരക്കാർ ദാസിമാരുമായി മടങ്ങട്ടെ. അവരുടെ സൈന്യം എന്നെയും വളയും മുമ്പ് വായുജലത്തിൻ്റെ പുറത്തേറി, ഞാൻ പറഞ്ഞു. ഓരോ കുതിരക്കാരും ദാസിമാരുടെ പിറകിലെഴുതി പിറകെ വന്നു. ഗന്ധർവന്മാരുടെ അടിയേറ്റ് നിരവധി കുതിരക്കാർ വീണു. ബാക്കിയായവർ ഓടി. എൻ്റെ മനസ്സ് നീറി. ഇത് രണഭൂമിയിൽ നിന്ന് തോറ്റോടുകയും രക്ഷയ്ക്കായി ശ്രദ്ധാപൂർവം പിന്മാറുകയും മുഖ്യ കവാടത്തിൽ കിതയ്ക്കുന്ന വായുജിത്ത് എൻ്റെ ജീവിതത്തിൽ പരാജയത്തിൻ്റെ നാന്തി കുറിക്കുകയല്ലേ? പരാജയം പാലായനം, പിന്മാറുക. അതുല്യ സാമർഥ്യത്തോടെ യുദ്ധം ചെയ്യാതെ പിന്മാറുന്നത് ഉചിതമാണോ? ഗന്ധർവന്മാർ എന്നെ പിടിച്ചു കെട്ടിയാൽ സുധാമൻ്റെ ക്രൂരവധത്തിൽ പാപം അർജുനൻ്റെ കഴുത്തിൽ ആരണിയും. ആരാണെൻ്റെ ശത്രു? അർജുനനോ ചിത്രസേനനോ? അർജുനൻ്റെ കഴുത്തറക്കുവാൻ ഞാൻ ജീവിച്ചിരിക്കണം. ഘോഷയാത്ര ഇന്ന് കർണൻ്റെ ദൃഷ്ടിയിൽ ദോഷയാത്രയായി തീർന്നു. ജീവിതാശ്വം കീർത്തിയുടെ കവാടത്തിൽ വഴുതി വിടുവാൻ പോകുന്നു. പരാജയം, ആദ്യ പരാജയം. ഏത് കാരണത്താലായാലും പിന്മാറുകയെന്നാണ് പരാജയം. ദുര്യോധനെ കുറിച്ച് ഓർത്തു. ഞാൻ കുതിരയുടെ കടിഞ്ഞാൻ വലിച്ചു. വിശ്രമിക്കാനെത്തിയ സ്ഥലത്തേക്കിരുന്നു. ഞാൻ തിരിഞ്ഞു നോക്കി ഓടി വരുന്നതില്ലെന്നും ദുര്യോധനെ കണ്ടില്ല. ഹൃദയത്തിൽ ഭയത്തിൻ്റെ ഒരു വിറയൽ അനുഭവപ്പെട്ടു. 1000 ഗന്ധർവന്മാർക്കിടയിലേക്ക് ദുര്യോധനൻ പെട്ടുപോയെങ്കിലും ഞാനങ്ങനെ ഹസ്തിനാപുരിയിലേക്ക് മടങ്ങി. അരിഷ്ടസേന രാജാവ് ഒറ്റയ്ക്ക് പിറകിലായി കുതിരയെ തിരിച്ചുവിടും. ഞാൻ വീണ്ടും ദൈത്യവനത്തിനെതിരെ കുതിച്ചു. രാജാവേ, ഗന്ധർവ സൈന്യം അതിരിട്ടതാണ്. കൊട്ടാരത്തിലെത്തിയ ശേഷം സൈന്യത്തെ കൂട്ടി വരാം. ഇല്ലെങ്കിൽ നമ്മെക്കുറിച്ചുള്ള വിവരം പോലും ഹസ്തിനാപുരിയിൽ എത്തില്ല. അയാൾ പറഞ്ഞത് ശരിയാണ്. എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല. ദൈത്യവനത്തിലേക്ക് പോയാൽ ഇനി തിരിച്ചു വരുവാൻ പറ്റില്ല. കൊട്ടാരത്തിലേക്ക് പോയാൽ അതും വളരെ ദൂരമാണ്. അരുവിക്കരയിലെ പാറപ്പുറത്തിരുന്ന് അരിഷ്ടസേനനെ രാജധാനിയിൽ വിട്ട് സൈന്യത്തെ വരുത്താതെ നിർവാഹമില്ല. അരിഷ്ടസേനനെ രാജധാനിയിലേക്ക് വിട്ടു. എൻ്റെ സ്ഥിതി ത്രിശങ്കുവിലേതുപോലെ തൂങ്ങുകയായിരുന്നു. അരിഷ്ടസേനൻ പോയി. ദുര്യോധനന് യാതൊരു വിവരവുമില്ല. ഇനിയും നിൽക്കുന്നത് വ്യർത്ഥമാണ്. വായുജ്യത്തിൻ്റെ പുറത്തേറി ഞാൻ ഒറ്റയ്ക്ക് ദൈത്യവനത്തിലേക്ക് പുറപ്പെട്ടു.
ദുര്യോധനനെ ഗന്ധർവ സൈന്യം വധിക്കുകയാണെങ്കിൽ എനിക്കും അതേ മരണം സ്വീകാര്യമാണ്. എന്റെ കുതിര കനത്ത കുറ്റിക്കാട്ടിലൂടെ കടക്കുവാൻ പോകുമ്പോൾ ദുര്യോധനൻ പുറത്തേക്ക് കടന്നു. അയാളുടെ കൈകൾ വള്ളികൾ കൊണ്ട് പിറകിൽ പിടിച്ചു കിട്ടിയിരുന്നു. ആദ്യമായി ദുര്യോധനനെ നമ്രശിരസ്കനായി കാണുകയായിരുന്നു. പലപ്പോഴും സത്യസങ്കല്പത്തെക്കാൾ ഭയാനകമായിരിക്കും. അദ്ദേഹത്തിന്റെ രാജവസ്ത്രം കീറിപ്പോയിരുന്നു. കുഞ്ചിരോമം പോയ സിംഹത്തെപ്പോലെ. രാജൻ, ഞാൻ കുതിരപ്പുറത്തു നിന്ന് ചാടിയിറങ്ങി ആലിംഗനം ചെയ്തു, പക്ഷേ അയാൾ തലയുയർത്തിയില്ല. അയാളുടെ കൈകൾ മുക്തമാക്കി ഞാൻ പറഞ്ഞു, നിങ്ങളെ മോചിപ്പിക്കുവാനായി ഞാൻ തിരിഞ്ഞു നടക്കുകയായിരുന്നു. എന്നിട്ടും അയാൾ നിശബ്ദനായിരുന്നു. അയാൾക്കും എൻ്റെ മൈത്രിയിൽ സംശയം തോന്നിയിരിക്കുമോ? കർണൻ തോറ്റോടിയതായി കരുതി കാണുമോ? അംഗരാജൻ, ഞാൻ തിരിച്ച് ഹസ്തിനാപുരിയിലേക്കില്ല. ഈ മരച്ചുട്ടിൽ ഞാൻ ജീവൻ ത്യജിക്കും. ഓരോ വാക്കും കനത്ത ചങ്ങല പോലെ തോന്നിച്ചു. എന്തിന്? എന്തുണ്ടായി? രാജാവിൻ്റെ ജീവൻ തോന്നുമ്പോൾ പുഴയിലേക്ക് തള്ളിയിടാനുള്ള തോണിയൊന്നുമല്ല. രാജധർമ്മം മറന്നുപോയോ? എന്ത് രാജധർമ്മം? എന്ത് രാജാവ്? അഭിമാനപൂർവ്വം ലോകത്ത് ജീവിക്കുവാൻ കഴിയാത്തവൻ എന്ത് രാജാവാണ്? എന്തുണ്ടായി? ഒറ്റയ്ക്ക് കണ്ടപ്പോൾ ചിത്രസേനൻ അപമാനിച്ചോ? ഇല്ല കർണ, ചിത്രസേനൻ എൻ്റെ ശിരസ് വെട്ടി മാറ്റി ചവിട്ടി മെതിച്ചിരുന്നുവെങ്കിൽ യുദ്ധഭൂമിയിലെ മരണത്തെ ഞാൻ സ്വീകരിക്കുമായിരുന്നു. പക്ഷേ സാക്ഷാൽ ശത്രുവിൽ നിന്നും ജീവിതം യാചിച്ചു വാങ്ങി കൈനീട്ടി പോയിരിക്കുകയാണ് ഞാൻ. വീരന്റെ മരണത്തേക്കാൾ ഭയാനകമാണ് വീരത്വത്തിന്റെ അന്ത്യം. ഞാൻ രാജാവല്ല, ഗതാവീരനുമല്ല, ഒരു സാധാരണ സൈനികൻ പോലുമല്ല. എന്തുണ്ടായി? ആരാണ് പ്രാണഭിക്ഷം നൽകിയത്? നിങ്ങൾ പോയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി. ഗന്ധർവ സൈന്യം എന്നെ വളഞ്ഞു. എന്റെ ആയുധം പിടിച്ചെടുത്ത് അവർ എന്നെ ബന്ധനസ്ഥനാക്കി. ചിത്രസേനനും കുറേ പേരും എന്നെ ഒരാജ്ഞസ്ഥലത്തേക്ക് കൊണ്ടുപോയി. അതിനിടെ എന്തുണ്ടായി? അർജുനൻ മറ്റൊന്നും ചിന്തിക്കാനാവാതെ അവൻ ചിത്രസേനനെ തടഞ്ഞു. ഗാന്ഡീവത്തിൽ നിന്നും വിട്ട ശരം സരസിൽ നിന്നു. ചിത്രസേനൻ എന്നെ ആ അവസ്ഥയിൽ വിട്ടുപോയി. കൈ ബന്ധിച്ചിരുന്നില്ലെങ്കിൽ ഞാൻ അർജുനന്റെ മേൽ ചാടി വീണേനെ. ചിത്രസേനൻ പോയപ്പോൾ അവൻ എൻ്റെ മുമ്പിലെത്തി, ചേട്ടൻ്റെ ആജ്ഞ അനുസരിച്ചാണ് നിങ്ങളെ മോചിപ്പിച്ചത്, ഇനി ദൈത്യവനത്തിലേക്ക് വരരുത്. വിജയഗർവോടെ ദൈത്യവനും അവൻ്റെ അച്ഛൻ്റെ സ്വത്താണെന്ന് പോലെ പറഞ്ഞു. അവൻ്റെ കൂടെയുണ്ടായിരുന്ന ഒരു വിരൂപനായ രാക്ഷസനാണ് എന്നെ ഇവിടെ കണ്ടുവിട്ടത്. എന്നെ മോചിപ്പിച്ച അർജുനൻ എന്നെ അപമാനിക്കുവാനായി കെട്ടുപൊട്ടിച്ചില്ല. പറയൂ കർണ, രാജാവായി ഞാൻ എങ്ങനെ നഗരത്തിൽ പോകും? നിങ്ങൾ പൊയ്ക്കും, ഞാനിവിടെ പ്രയോഗപ്രവേശം ചെയ്യാൻ പോകുന്നു. അയാളുടെ മനസ്സിലെ രക്തം വാക്കുകളായി നിർഗമിച്ചു. അയാളുടെ കൈകൾ വള്ളികളാലും മനസ്സ് അർജുനന്റെ വാക്കുകളാലും ബന്ധിതമായിരുന്നു. അയാളെ സ്വാധീനിപ്പിക്കുവാൻ എനിക്ക് വാക്കുകളില്ലായിരുന്നു. നിങ്ങൾ നഗരത്തിലേക്ക് വരിക തന്നെ വേണം. ആരാർക്കാണ് ജീവദാനം നൽകുന്നത്? ജരാസന്ധന്റെ 17 ആക്രമണങ്ങളിൽ പരിഭ്രമിച്ച് മധുര വിട്ട് ദ്വാരകയിലേക്ക് പോയ കൃഷ്ണനെ ലോകം ഭീരുവായി കരുതിയു. ഭീഷ്മ പിതാമഹനാൽ തോറ്റ ജമദഗ്തി പുത്രനായ പരശുരാമൻ പരാജിത യോദ്ധാവായി കരുതപ്പെട്ടു. നഹുഷ മഹാരാജാവിനാൽ പരാജിതനായ ദേവേന്ദ്രനെ അറിയില്ലേ? ക്ഷത്രിയൻ പ്രായോപവേശം ചെയ്തു മരിക്കാറില്ല. ഇത് പിടിക്കും. അരിഷ്ടസേനൻ കൊണ്ടുവരുന്ന കുതിരയുടെ കടിഞ്ഞൺ ഞാൻ ദുര്യോധന്റെ കയ്യിൽ കൊടുത്തു. അല്പനിമിഷത്തിനുള്ളിൽ ദുര്യോധനൻ ബോധവാനായി. കർണ, നഗരവാസികൾ നിന്നെ സൂതനപുത്രനെന്ന് പറയുന്നു, പക്ഷേ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാനിവിടെ ക്രമീകീടങ്ങളെ പോലെ മരിക്കില്ല. പോകാം. അയാൾ കുതിരപ്പുറത്ത് ചാടിക്കേറി. എനിക്ക് ശ്വാസം നേരെ വീണു. ഞാൻ വായുജ്യത്തിൻ്റെ പുറത്ത് കയറി. ഞങ്ങൾ നഗരത്തിലേക്ക് ഓടിച്ചെന്നു. എൻ്റെ മനസ്സ് ശാന്തമായിരുന്നു. പരാജയത്തിൻ്റെ മ്ലാനതയോ പാലായനത്തിൻ്റെ വിഷമമോ പിന്തിരിക്കേണ്ടതിൻ്റെ വേവലാതിയോ ഇല്ലായിരുന്നു. കഴിഞ്ഞ തവണ നായാട്ടിന് പോയി മടങ്ങിയ അതേ സ്ഥിരചിത്തതയോടെ ഇപ്പോഴുമുണ്ട്. ഘോഷയാത്ര ആകെ ഒഴിഞ്ഞുപോയി. അതോർത്തപ്പോൾ വിചിത്രമായ ഒരു പരിഹാരമായി. നഗരത്തിലെത്തുമ്പോൾ നാവിന് നിയന്ത്രണമില്ലാത്ത ദാസിമാർ ഭീഷണി പറയും. അംഗരാജാവായ കർണൻ യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞോടി. പക്ഷേ എനിക്കപ്പോൾ ആ ചിന്തയില്ല. എൻ്റെ മനസ്സ് എന്നോട് മന്ത്രിക്കുന്നു. പരീക്ഷണങ്ങളുടെ മുഹൂർത്തത്തിൽ ഇന്നും അവിസ്മരണീയമായൊരു മുഹൂർത്തമാണ് ഉണ്ടായത്, അപ്രതീക്ഷിതമായ രൂപം കൊള്ളുന്ന സംഭവം. മഹാരാജൻ, അങ്ങ് സഭാഗ്രഹത്തിൽ ഉപവിഷ്ടനാകണമെന്ന് പിതാമഹൻ ആജ്ഞാപിച്ചിരിക്കുന്നു. വിതുരരുടെ സേവകൻ ഭൂപർജത്തിൽ കുറിച്ച ആജ്ഞ മുമ്പിൽ വെച്ച് ശിരസ് താഴ്ത്തി നിന്നു. ദ്വൈതവനത്തിൽ നിന്നും തിരിച്ചു വന്ന ഒരു ദിവസം പോലും കഴിയും മുമ്പേ പിതാമഹൻ സഭ കൂട്ടുവാൻ ക്ഷണമയച്ചിരിക്കുന്നു. അത് ക്ഷണമല്ല, ആജ്ഞയായിരുന്നു. മഹാരാജാവല്ല, പിതാമഹനാണ് സഭ വിളിച്ചത്. സഭ കൂടുന്നതിൻ്റെ ലക്ഷ്യം ക്ഷണപത്രത്തിൽ ഇല്ലായിരുന്നു. മനസ്സിലാകെ ക്രോധമാണ്. ഭോർജപത്രം കീറിക്കളയാൻ വേണ്ടിയെടുത്തു. പക്ഷെ അപ്പോൾ അത് ചുറ്റിയ പട്ടുവസ്ത്രത്തിൽ സ്വർണ്ണനൂലുകൊണ്ട് തുന്നിയ ചെറിയ സൂര്യബിംബം ചേർന്ന രാജചിഹ്നം തെളിഞ്ഞു. കൗരവരുടെ ആദരണീയനായ രാജമുദ്രയാണത്. പരമ്പരാഗത ചിട്ടയനുസരിച്ച് ഈ മുദ്രയ്ക്ക് മുമ്പിൽ എല്ലാവരുടെയും ശിരസ് കുനിയും. എത്ര മഹാനായാലും ഈ രാജമുദ്രയ്ക്ക് മുമ്പിൽ കുനിയുക തന്നെ വേണം. ഞാൻ ചിന്ത മാറ്റിവിട്ടു. സേവകൻ ഭൂർജപത്രം ഒരു തളികയിൽ വെച്ചാണ് കൊണ്ടുവന്നത്. അതിലൊരു മരകപ്പലകിൽ ഒരു മെഴുകുണ്ടായിരുന്നു. കുറിപ്പ് കിട്ടിയതിൻ്റെ സൂചനയായി വിരലിലണിഞ്ഞ മോതിരത്തിൻ്റെ ചിഹ്നം ആ ഉണ്ടയിൽ പതിപ്പിച്ച് ഉണ്ട തിളകിയിൽ വെച്ചു.
അഭിവാദനം ചെയ്ത് തളിക പിടിച്ച് അവൻ പോയി. പിതാമഹൻ വിളിച്ചുകൂട്ടിയ ആദ്യത്തെ രാജസദസ്സ്, അതിനെനിക്ക് ക്ഷണക്കത്ത്. പിതാമഹന്റെ മനസ്സിലെന്താണ്? രാജവസ്ത്രമണിഞ്ഞ എന്റെ മനസ്സ് പർവ്വത ശിഖരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നീർച്ചാല് നിരവധി പ്രവാഹങ്ങളായി വഴിയിൽ ഉണ്ടാക്കുന്നത് പോലെ അങ്ങനെ ഓടിക്കൊണ്ടേയിരുന്നു. വിളിച്ചതിന്റെ കാരണം മനസ്സിലാവുന്നതേയില്ല. പതിവ് പോലെ സഭാഗൃഹത്തിലേക്ക് പോകും മുമ്പ് ഞാൻ രാധമ്മയുടെ ചരണധൂളി ശിരസിലണിഞ്ഞു. ദുര്യോധന്റെ കൂടെ ഞാൻ നിറഞ്ഞ സഭാഗൃഹത്തിൽ പ്രവേശിച്ചു. എല്ലാ കൗരവ യോദ്ധാക്കളും സന്നിഹിതരായിരുന്നു. പക്ഷേ സഭ എന്തിനു വിളിച്ചു എന്ന് ആർക്കും അറിയില്ലായിരുന്നു. സഭ തുടങ്ങി കാര്യപരിപാടി അനുസരിച്ച് അമാത്യനായ വൃഷവർമാവ് സംസാരിച്ചു തുടങ്ങി. ഇന്നത്തെ സഭ വിളിച്ചത് പിതാമഹനാണ്. ചില കൗരവ യോദ്ധാക്കൾക്ക് അദ്ദേഹം ഭാവി ആപത്തുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ എല്ലാവരും ആദരണീയമാകും. അദ്ദേഹം പറയുന്നത് യോദ്ധാക്കൾ ശ്രദ്ധിച്ച് കേൾക്കണം. ആരെയും അവമാനിക്കുവാൻ അദ്ദേഹത്തിന് ഉദ്ദേശമില്ല. പിതാമഹന്റെ മഹത്തായ പരാക്രമങ്ങളുടെയോ ഹസ്തിനാപുരിക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത ത്യാഗങ്ങളുടെയോ കഥ വർദ്ധിക്കാനുള്ള സമയമല്ലിത്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഐശ്വര്യം അദ്ദേഹത്തിൻ്റെ ധ്വജസ്തൂപം പോലെയാണ് ജീവിതം. ആര്യവർത്തത്തെ ഉയർത്തി എന്നതാണ് അതിൻ്റെ അർത്ഥം. അദ്ദേഹമാണ് ഈ സഭാഗൃഹത്തിലെ പ്രായം ചെന്നയാൾ. വൃദ്ധന്മാരുടെ അനുഭവസമ്പന്നരായ വാക്കുകൾ ഔഷധം പോലെയാണ്. മനസ്സിലെ വ്യാധികളെല്ലാം അത് ശമിപ്പിക്കുന്നു. ദോഷം അത്തൊരു വ്യാധിയാണ്. ദോഷത്തിൽ നിന്ന് കാപട്യവും, കാപട്യത്തിൽ നിന്ന് ക്രോധവും, ക്രോധത്തിൽ നിന്ന് യുദ്ധവും ഉടലെടുക്കുന്നു. സ്നേഹവും സംയമനവുമാണ് ഏറ്റവും നല്ല ധർമ്മം. നമുക്കെല്ലാം ഇന്നത് പാലിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ദോഷത്തിന്റെ തീ ആളിയെങ്ങും വ്യാപിച്ച് എല്ലാവരെയും അത് ജ്വലിപ്പിക്കും. അതുകൊണ്ട് എല്ലാവരും പിതാമഹന്റെ ഇന്നത്തെ അതിമഹത്തായ നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. വരണ്ട ചുണ്ടുകളാൽ നാവ് ഓടിച്ചുകൊണ്ട് അയാൾ ഇരുന്നു. അയാളുടെ ഓരോ വാക്കും ശക്തമായിരുന്നു. സഭാഗൃഹത്തിൽ നിമിഷങ്ങളോളം ശാന്തത വരുന്നു. അമാത്യന്റെ വാക്കുകളോടെ പിതാമഹൻ എന്തു പറയുമെന്ന് എല്ലാവർക്കും ഒരു ധാരണ കിട്ടി. പിതാമഹൻ എഴുന്നേറ്റു. തുടക്കത്തിൽ തന്നെ കൗരവരുടെ ചെങ്കുൾ മഹാരാജാവിന്റെ കയ്യിൽ കൊടുക്കാതെ സ്വന്തം കയ്യിൽ വെച്ച് അദ്ദേഹത്തിന്റെ ശരീരം പതിവ് പോലെ വിറച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ സഭാഗൃഹത്തിലെ ആളുകളിലേക്ക് ഒഴുകി. യോദ്ധാക്കളെ, ഞാൻ ആദ്യമാണ് സഭ വിളിച്ചു കൂട്ടുന്നത്. ഇതൊരു പക്ഷേ അവസാനത്തേതുമാകാം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൗരവ യോദ്ധാവായിട്ടല്ല നിൽക്കുന്നത്, പിതാമഹനുമായിട്ടുമല്ല, പരശുരാമന്റെ ശിഷ്യനായ ഭീഷ്മരായിട്ടുമല്ല. നിങ്ങളെപ്പോലെ ഒരു കണ്ണിൽ വിജയത്തിന്റെ ആനന്ദാശ്രവും മറ്റേതിൽ പരാജയത്തിന്റെ ദുഃഖാശ്രവും ജീവിത സംഘർഷം കാണുന്ന ഒരു സാധാരണക്കാരനെ പോലെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. വയസ്സിന്റെ കണക്കിൽ ഈ സംഘർഷം ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ കാലം കണ്ടു. എന്റെ ജീവിതത്തിലെ അടുത്ത സാക്ഷികൾ അനന്തയാത്രയിലായി. ഞാൻ പിറകെ വഴുതുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ കാര്യങ്ങൾ വ്യക്തമാക്കാം. പ്രകൃതി മനുഷ്യ മനസ്സ് എത്ര വിചിത്രമായി നിർമ്മിച്ചിരിക്കുന്നു. ആ ദിവസം വന്നു. ശ്രദ്ധിക്കൂ, സ്വാർത്ഥത മനുഷ്യനെ സർവാധികം ക്രൂരനാക്കുന്നു. വിഷന്ന സിംഹം വിഷപ്പടക്കുവാൻ മറ്റു പ്രാണികളെ കൊന്നു തിന്നുന്നു, പക്ഷേ അത് സിംഹത്തെ കൊന്നു തിന്നാറില്ല. പക്ഷേ സ്വാർത്ഥനായ മനുഷ്യൻ ഒന്നല്ല, രണ്ടല്ല, ലക്ഷങ്ങളെ കൊല്ലുവാൻ മുൻപിൽ നോക്കില്ല. മനുഷ്യന് സിംഹത്തെ ക്രൂരനാണെന്ന് പറയുവാൻ ധാർമ്മികമായി യാതൊരു അവകാശവുമില്ല. എന്നിട്ടും വിദഗ്ധർ മനുഷ്യനെ സംസ്കാര സമ്പന്നനെന്ന് കരുതുന്നു. മനുഷ്യൻ ശ്രേഷ്ഠനായ ജീവിയായിരുന്നു. അവൻ എൻ്റെ സ്വാർത്ഥത വിട്ട് അന്യനു വേണ്ടി തൻ്റെ രക്തം ചീന്തുവാൻ തയ്യാറുള്ളപ്പോൾ അല്ലാത്ത മനുഷ്യർ ധർമ്മം, ഭാഗ്യം, ഭരണം മുതലായവയുടെ പെരുമ്പറ മുഴക്കിയിട്ട് യാതൊരു വിലയുമില്ല. അമാത്യൻ വൃഷവർമാവ് പറയുന്നത് വൃദ്ധന്മാരുടെ വാക്ക് ഔഷധം പോലെയാണെന്നാണ്. എന്നാൽ ഞാൻ പറയുന്നു, ഔഷധം എത്ര ഗുണമുള്ളതായാലും രോഗി പഥ്യതയോടെ കഴിയാത്തടത്തോളം കാലം അത് ഗുണം ചെയ്യില്ല. ലളിതവും സ്പഷ്ടവുമായി ഞാൻ ചോദിക്കട്ടെ, ധൃതരാഷ്ട്രം ഇനിയെങ്കിലും മനക്കണ്ണു തുറക്കുമോ? അദ്ദേഹത്തിന്റെ പുത്രൻ ദുര്യോധനൻ ഏറ്റവും ചുരുങ്ങിയ തോതിൽ രാജനന്മ പാലിക്കുമോ? നിങ്ങളെല്ലാം ശാന്തരായി എപ്പോഴെങ്കിലും സത്യാസത്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമോ? നാം ഈ ഇരിക്കുന്ന സഭാഗൃഹം അഭിമാനമായ എത്ര സന്ദർഭങ്ങൾ കണ്ടിട്ടുണ്ട്! അതൊക്കെ ആർക്കെങ്കിലും അറിയാമോ? ഹസ്തിനാപുരി മഹാരാജാവിൻ്റെ ഈ ഹസ്തിനാപുരി നൂറുകണക്കിന് വർഷങ്ങളായി തലയുയർത്തി ആര്യാവർത്തത്തെ നയിക്കുന്നു. ഈ രാജസിംഹാസനത്തിൽ എത്ര വീരരാജാക്കന്മാർ വാനറിഞ്ഞിട്ടുണ്ട്! തപതിപുത്രനായ കുശു, ശുംരാജപുത്രനായ വിദുർ, സംപ്രിയപുത്രനായ അൻശന്, അമൃതപുത്രനായ പരീക്ഷിത്ത്, സുഘോഷപുത്രനായ ഭീമസേനൻ, സുകുമാരിപുത്രനായ പ്രദീപൻ, പിന്നെ എൻ്റെ വല്യമ്മയായ സുനന്ദിയുടെ മകനായ ശന്തനു തുടങ്ങിയ ബലവാന്മാരും വിശാലഹൃദയന്മാരുടായ വീരന്മാർ. അവരുടെ കീർത്തി ദിഗ്വിജയത്തിലൂടെ പാണ്ഡു നാടെങ്ങും മുഴുകി. എന്നാൽ ഇന്ന് നടമാടുന്ന ഓരോ സംഭവവും നമ്മെ ലജ്ജിച്ച് തലതാഴ്ത്തുവാൻ പ്രേരിപ്പിക്കുന്നു. ഈ സഭാഗൃഹത്തിൽ ദ്രൗപദിയുടെ നേരെ നടന്ന ക്രൂരത ഏത് പുരുഷാർത്ഥത്തിൻ്റെ പേരിലാണ്? ചൂതുകളികളിലൂടെ പാണ്ഡവർ കെട്ടിപ്പിടുത്തതിൻ്റെ പേരെന്താണ്? ഇതിലെല്ലാം ചെയ്തിട്ടും ദുര്യോധനൻ അടങ്ങിയിരിക്കുന്നുണ്ടോ? ഇതിനെന്താ ഈ ധൃതരാഷ്ട്രം എപ്പോഴെങ്കിലും വായു തുറന്നേക്കാത്തത്? അതുകൊണ്ട് ഗതി കിട്ടി ഞാനിത് പറയേണ്ടി വന്നു. ദുര്യോധന, ദുശാസന, വികർണ, ദുംസഹ,
ജയ, സത്യവ്രത, ദുർമശന്ത, പുരുമിത്ര, വിഷ്ണുമതി, മഹാരഥികളായ ധൃതാരഷ്ട്രപുത്രന്മാരെ, ശകുനി, അശ്വത്ഥാമാവെ, ജയദ്രഥൻ തുടങ്ങിയ അധിരഥന്മാരെ, നാം എവിടെയെങ്കിലും നിർത്തുമോ? ഇല്ലേ. ദുര്യോധനം, ലോകം തന്നെ വിദ്വേഷത്തിൻ്റെ മഹാവർഷം എന്ന് പറയുന്നു. നിന്ദിക്കുന്നതിനേക്കാൾ ഭേദം നീ ഗദാവീരൻ എന്ന് കീർത്തി നേടുകയാണ്. പാണ്ഡവരെക്കുറിച്ചുള്ള നിന്റെ ചിന്ത ഒഴിവാക്കുക. കാരണം ഇന്നലെ തന്നെ ദൈത്യവനത്തിൽ നിന്ന് നീ ജീവനോടെ പോകുന്നത് കർണൻ കാരണമല്ല, അത് അർജുനൻ കാരണമാണ്. നീ ഇന്നലെ ഏത് ദുര്യോദ്ദേശത്തോടെയാണോ ദൈത്യവനത്തിൽ പോയത്, അത് ഗന്ധർവനായ ചിത്രസേനൻ തകർത്ത് കളഞ്ഞു. കർണൻ യുദ്ധഭൂമിയിൽ നിന്നും തോറ്റുകൂടി. നീ മിഥ്യാവിശ്വാസം വെച്ചു പുലർത്തുന്ന ആ കർണൻ എന്ത് പരാക്രമമാണ് കാണിച്ചിട്ടുള്ളത്? അർജുനൻ അജയ്യനായ വില്ലാളിയാണ്. കിരാതരൂപം കൊണ്ട സാക്ഷാൽ ശിവനെ അവൻ തോൽപ്പിച്ചു. ഗാന്ഡവനത്തിൽ ഇന്ദ്രപ്രസ്ഥ രാജ്യം സ്ഥാപിക്കുന്ന സമയത്ത് ചെറുത്തു വന്ന വരുണനെ പോലും അർജുനൻ പരാജയപ്പെടുത്തി. അമ്പൊടുങ്ങാത്ത ആവനാഴി അടക്കമുള്ള ഗാന്ഡീവം കരസ്ഥമാക്കുകയും ചെയ്തു. സ്വയംവരത്തിൽ മത്സ്യഭേദനം ചെയ്ത അർജുനനാണ് ഇന്നലെ സ്വന്തം പ്രാണൻ പോലും ത്യജിച്ച് ഗന്ധർവാന്മാരെ കയ്യിൽ നിന്ന് നിന്റെ പ്രാണൻ രക്ഷിച്ചത്. അർജുനനെ ജയിക്കുക എന്നത് അസംഭവ്യമാണ്. നീ അഭിമാനപൂർവ്വം പറയുന്ന കർണൻ അവൻ്റെ അടുത്തെങ്ങും എത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മഹാരഥന്മാരുടെയും അതിരഥന്മാരുടെയും പട്ടികയിൽ അവൻ്റെ പേർ ഉൾപ്പെടുത്താത്തത്. യുവരാജാവേ, നല്ലതും തീയതുമായ എല്ലാ ചിന്തകളും ജനിക്കുന്നത് മനസ്സിൽ നിന്നാണ്. ലോകത്തെ ഒരിക്കൽ ജയിക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ മനസ്സിനെ ജയിക്കുക വിഷമമാണ്. അതുകൊണ്ട് യഥാർത്ഥ വീരന്മാരാണെങ്കിൽ നിങ്ങൾ ആദ്യം സ്വന്തം മനസ്സിനെ കീഴടക്കുക. രാജ്യലോകചിന്ത മനസ്സിൽ നിന്ന് ഉച്ചാരണം ചെയ്യുക. പാണ്ഡവരും കൗരവരും പരസ്പരം സഹായത്തിനായി കൈനീട്ടുമ്പോൾ മാത്രമേ ഈ രാജ്യം നിലനിൽക്കുകയുള്ളൂ. ഇപ്പോഴും സമയം വൈകിയിട്ടില്ല. സേനാപതിയെ വിട്ട് പാണ്ഡവരെ പറഞ്ഞ് മനസ്സിലാക്കി കാട്ടിൽ നിന്ന് തിരിച്ചു വിളിച്ചുകൊണ്ടുവരിക. അങ്ങനെ ചെയ്തിരുന്നല്ലെങ്കിൽ ചെങ്കോൽ പിടിക്കുവാനുള്ള തീവ്ര മോഹത്താൽ പാണ്ഡവരുടെ നാശത്തിനായി ക്രൂരമായ പദ്ധതികൾ തയ്യാറാക്കുന്ന നിങ്ങൾ മൂലം അതിൻ്റെ പരിണത ഫലം ഈ സഭാഗ്രഹത്തിലിരിക്കുന്ന നൂറുകണക്കിന് യോദ്ധാക്കൾ അനുഭവിക്കേണ്ടതായി വരും. പണം, പ്രതാപം, ഭൂമി എല്ലാറ്റിനേക്കാളും 1000 മടങ്ങ് വിലയുള്ളതാണ് യോദ്ധാക്കളുടെ പ്രാണൻ. രാജ്യത്തിൻ്റെ യശസ് വർദ്ധിപ്പിക്കുന്നത് അവരാണ്. ദുര്യോധന, കർണ, നിങ്ങൾ മതോന്മത്തരായി കുരുക്കളുടെ ഭാവി ഭാഗതീയമായ നൂറുകണക്കിനുള്ള ഈ വീരയോദ്ധാക്കളുടെ പ്രാണൻ കൊണ്ട് ചൂതുകളിക്കുവാൻ വീണ്ടും ശ്രമിക്കുകയാണെങ്കിൽ ഈ ചെങ്കോൾ ഇവരുടെ പ്രാണനേക്കാൾ എത്ര തുച്ഛമാണെന്ന് നിങ്ങളോടൊപ്പം ഈ യോദ്ധാക്കൾക്കും ബോധ്യമാക്കുവാൻ ശാന്തനുപുത്രനായ ഭീഷ്മർ അതിങ്ങനെ വലിച്ചെറിയുകയാണ്. കൈ ഉയർത്തി അദ്ദേഹം ആ സ്വർണ്ണ ചെങ്കോൾ സഭാഗ്രഹത്തെ മധ്യത്തിലേക്ക് എറിഞ്ഞു. അത് നിലത്ത് കടകശബ്ദമുണ്ടാക്കി. ദുര്യോധൻ്റെ കാലിനെടുത്ത് പോയി നിന്നു. ദുര്യോധനടക്കം എല്ലാവരും ഇടിവിട്ടുകൊണ്ടുപോലെ ചാടിയിരുന്നേറ്റു. ഖിന്നമനസ്കനായി ഞാൻ മാത്രമിരുന്നു. ചെങ്കോലെറിഞ്ഞ ആ വൃദ്ധൻ ഉയരമുള്ള ദേവദാരു മരം പോലെ നിന്നു വിറച്ചു. അദ്ദേഹത്തിൻ്റെ നെറ്റിയിലെ ചുളിവുകൾ വിയർപ്പുമണികൾ പൊടിഞ്ഞു. ഇരിക്കുവിൻ. മന്ദം മന്ദം സ്പന്ദിക്കുന്ന ആ ചെങ്കോൽ നോക്കിയിരിക്കെ എൻ്റെ മനസ്സിൽ ചിന്തകൾ പ്രകമ്പിതമായി. പെട്ടെന്ന് മുന്നോട്ടാഞ്ഞ് ഞാൻ ആ ചെങ്കോലെടുത്ത് ഉയർത്തിപ്പിടിച്ചു. സദസ്സിലെ യോദ്ധാക്കളുടെ കണ്ണുകളിൽ മിത്രവിശ്രാഗങ്ങൾ ഒളിഞ്ഞു മിന്നി. ഇരിക്കുവിൻ, ഞാൻ അലറി. കടലിലെ അലയിടക്കും പോലെ എല്ലാവരെയും ഇരുന്നു. എൻ്റെ ശരീരത്തിൽ രക്തപ്രഭാവം ശക്തമായി. കൺകോണുകൾ യാഗകുണ്ടം പോലെ ചുവന്നു. കാതുകളിൽ ശംഖധ്വനി ഉയർന്നു. കർണൻ അർജുനൻ്റെ അടുത്തൊന്നും എത്തില്ല. ഭീരുവായ പരാജിതനായ പാലായനം ചെയ്യുന്ന കർണൻ, അത്തരം എന്തു പരാക്രമമാണ് കർണൻ ചെയ്തിട്ടുള്ളത്? അർജുനൻ അജയനായ വില്ലാളിയാണ്. ഒരു കൈ കൊണ്ട് ചെവി കുത്തി ഒരു കൈ ഉയർത്തി വീശി ഉച്ചത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഭീരുമല്ല, ഞാൻ പാലായനം ചെയ്തിട്ടില്ല. കർണൻ അർജുനൻ്റെ അടുത്തെങ്ങും എത്തില്ല എന്ന് പറഞ്ഞ പിതാമഹന് ഞാൻ കാണിച്ചു കൊടുക്കും അർജുനൻ കർണൻ്റെ അടുത്ത് നിൽക്കുവാൻ പോലും കഴിയില്ലെന്ന്. യുദ്ധത്തിൽ നേടുന്ന വിജയത്തിൻ്റെ കണക്കാണ് ധൈര്യത്തിൻ്റെ മാനദണ്ഡമെങ്കിൽ അംഗരാജാവായിട്ടോ ദുര്യോധൻ്റെ മിത്രമായിട്ടോ കുരുജനത്തിൻ്റെ ഒരു യോദ്ധാവായിട്ടോ അല്ല, മറിച്ച് സൂതപുത്രനും രാധേയനുമായ കർണനായിട്ട് ഞാൻ അജയനായി ഈ യോദ്ധ കണ്ട് ആര്യവ്രതത്തിലാകെ വീശി. എത്ര രാജ്യങ്ങളും എത്ര രാജാക്കന്മാരും അമാത്യന്മാരും വൃഷമർമാവിൻ്റെ അറിവിലുണ്ടോ, അവരെയെല്ലാം ഞാൻ ഈ പവിത്രമായ യോഗാദണ്ഡിനു മുമ്പിൽ ശിരസാ നമിപ്പിക്കും. വർഷത്തിൻ്റെ അവസാനത്തിൽ ഞാൻ ഈ യോദ്ധാകണ്ഡുമായി നഗരീ സമീപത്തിൽ കടക്കും. ആരും തെറ്റിദ്ധരിക്കാതിരിക്കുവാനായി ഞാൻ മറ്റൊന്നുകൂടി പറയുന്നു. വിജയോന്മത്തനായി ഞാൻ ശ്രീകൃഷ്ണൻ്റെ മധുരയെയോ ദ്വാരകയോ ആക്രമിക്കില്ല. ഇത് ഞാൻ മരണത്തെ ഭയന്നോ പരാജയ ഭീതിയെ കൊണ്ട് പറയുന്നതല്ല. അതിനെന്താണ് പറയേണ്ടതെന്ന് ആവശ്യമില്ല. ഇത് ശ്രീകൃഷ്ണനെ കുറിച്ച് മാത്രമുള്ള പ്രഖ്യാപനമാണ്. ഇനി ആര് അർജുനനെയും കർണനെയും താരതമ്യപ്പെടുത്തുവാൻ ശ്രമിക്കരുത്. ഞാൻ കളരിയിൽ ദ്വന്ദ്വയുദ്ധത്തിനായി ചെയ്തവനല്ല. ശ്രീകൃഷ്ണൻ ഇല്ലെങ്കിൽ അർജുനൻ പൊട്ടിയ ഉടവാളാണ്. അതേപോലെ പിതാമഹൻ ദുര്യോധന രാജാവിനെ കുറിച്ച് പറഞ്ഞ ആക്ഷേപം ഒരു വശം മാത്രമാണ്. കുട്ടിക്കാലത്ത് ദുര്യോധന്റെ 4 സഹോദരന്മാരെ ജലക്രീഡ എന്ന വ്യാജേനെ പ്രാണൻ പോകും വരെ വെള്ളത്തിൽ ആഴ്ത്തി ഭീമനെ പിതാമഹന് കാണുവാൻ കഴിഞ്ഞിരുന്നില്ലല്ലോ. കളറിയിൽ വെച്ച് കയ്യിൽ ചാട്ടവാറെടുത്തു എന്ന് പറഞ്ഞ് അപമാനിച്ച ചിരിച്ച ഭീമന്റെ പരിഹാസം അദ്ദേഹം മറന്നുപോയോ?
രാജസൂയ യജ്ഞത്തിൽ യുവരാജാവായ ദുര്യോധനനോട് യജ്ഞത്തിന്റെ മൃഗങ്ങളെ എണ്ണിയെടുക്കുവാൻ ഏൽപ്പിച്ച അദ്ദേഹത്തിന്റെ ന്യായബോധം എവിടെ പോയിരുന്നു? അന്ധന്റെ മകന് അന്ധം തന്നെ എന്ന് പറഞ്ഞ പാഞ്ചാലികളെ അദ്ദേഹം അറിയില്ലേ? പിന്നെ ഇന്നലെ അർജുനൻ സ്വയം ദുര്യോധന രാജാവിനെ ഗന്ധർവരിൽ നിന്ന് രക്ഷിച്ചതല്ലേ? യുധിഷ്ഠിരന്റെ ആജ്ഞ പാലിക്കുക മാത്രമാണ് ചെയ്തത്, അല്ലെങ്കിൽ ദുര്യോധനനെ ബന്ധിച്ച വള്ളികൾ പൊട്ടിച്ചു കൊടുക്കുമായിരുന്നു. പാണ്ഡവരും കൗരവരും ഒത്തുചേരുകയാണെങ്കിൽ രാവും പകലും ഒത്തുചേരുന്നതുപോലെ അസംഭവ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ രാജതന്റെ തുച്ഛമാണെന്ന് പിതാമഹൻ പറയുന്നു. എന്റെ അഭിപ്രായത്തിൽ ഇത് സ്വർഗരാജ്യത്തേക്കാൾ ശ്രേഷ്ഠമാണ്. ഈ രാജതന്റെ പവിത്രത കാത്തുസൂക്ഷിക്കുവാനായി ജമദഗ്നിയുടെ പുത്രനായ പരശുരാമനോട് ഘോരയുദ്ധം ചെയ്തു. ഇദ്ദേഹത്തിന് അത് മറക്കാം, എന്നാൽ ഞാനത് മറന്നിട്ടില്ല. ഗുരുശ്രേഷ്ഠനായ അദ്ദേഹത്തിന് പോലും ഭാവിയിൽ ഈ രാജതന്റിന് മുമ്പിൽ ശിരസ് കുനിക്കേണ്ടി വരില്ലെന്ന് ആര് കണ്ടു? കാട്ടിൽ എത്രമാത്രം പുല്ലുകൾ പടർന്നിരിക്കുന്നു, പക്ഷേ ദൈവവിഗ്രഹത്തിൽ കറുക മാത്രമേ അർപ്പിക്കാറുള്ളൂ. എന്റെ ശരീരമാകെ വിറകുണ്ടു. ഞാൻ എന്താണ് പറയുന്നത്, എങ്ങനെ, എത്രമാത്രം പറഞ്ഞു എന്നൊന്നും എനിക്ക് നിശ്ചയമില്ല. ശരീരമാകെ ചൂടായിരുന്നു. അംഗരാജാവായ കർണൻ വിജയിക്കട്ടെ. സഭാഗ്രഹത്തിന്റെ മേൽക്കൂര യോദ്ധാക്കളുടെ ജയാരവത്താൽ മുരകി. ശാന്തരാവു ചെങ്കോൽ ഉയർത്തിപ്പിടിച്ച് എന്റെ കയ്യിൽ ആരുടെയോ കൈ തട്ടി. അത് ദുര്യോധനന്റേതായിരുന്നു. അയാൾ കൈകൊണ്ട് എല്ലാവരോടും ശാന്തരാകുകയും പറയുകയും എല്ലാവരും ശാന്തരായപ്പോൾ ശബ്ദം കുറച്ച് ചില മഹത്തായ കാര്യങ്ങൾ അയാൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ദിഗ്വിജയത്തിനായി അതിർത്തി കിടന്നു പോകുന്ന എന്റെ ചിത്രമായ കർണന്റെ പിറകെ ഞാൻ കുരുക്കളുടെ 4 അക്ഷൗണി സൈന്യം തയ്യാറാക്കി നിർത്തും. ഈ സൈന്യത്തിൽ 87,480 രഥങ്ങളും അത്ര തന്നെ ആനകളും 2,06,020 അശ്വരോഹകരും 4,37,400 കാലാൾപ്പടയും ആകെ 8,70,800 സൈന്യങ്ങളും ഉണ്ടാവും. ഈ വർഷത്തിനു ശേഷം നദികൾ വെള്ളം കുറയും, പക്ഷേ കൗരവരുടെ കീർത്തിയുടെ സമുദ്രത്തിൽ വെള്ളപ്പൊക്കമുണ്ടാവും. ഇത്രമാത്രം പിതാമഹൻ വിളിച്ചു കൂട്ടുന്ന ആദ്യത്തെ സഭ ഞാൻ ആദ്യമായി പിരിച്ചുവിട്ടു. ക്ഷണിക്കപ്പെട്ട എല്ലാ മാന്യന്മാർക്കും തിരിച്ചു പോകാം. അദ്ദേഹം രാജദണ്ഡ് ആദരപൂർവ്വം എൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. ഇനി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇരിക്കേണ്ടതായിരുന്നു ആ ദണ്ഡ്. തുടരും.